ലൈംഗികപരമായി സംതൃപ്തരാക്കണമെങ്കിൽ പുരുഷന്മാർക്ക് ലിംഗത്തിന്റെ നീളം കൂടുതലാവണം എന്നതൊരു തെറ്റായ ധാരണയാണ്. 6 സെന്റിമീറ്റർ നീളമുള്ള ലിംഗം സ്ത്രീകൾക്ക് പൂർണ്ണമായും സംതൃപ്തരാക്കും. അതുപോലെ സ്ത്രീകളുടെ യോനിയുടെ അകത്ത് അവിടെ ഏകദേശം 7 മുതൽ 10 സെന്റിമീറ്റർ മാത്രമേ നീളമുള്ളൂ. പിന്നെ സ്ത്രീകൾക്ക് ലൈംഗിക സുഖം കൊടുക്കുന്ന ഭൂരിഭാഗം നാഡീ ഞരമ്പുകളും സ്ഥിതി ചെയ്യുന്നത് യോനിയുടെ ആദ്യത്തെ 1/3 ഭാഗങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും വലിപ്പക്കൂടുതലുള്ള ലിംഗമുണ്ടെങ്കിൽ മാത്രമേ സ്ത്രീകൾക്ക് ഭയങ്കരം ലൈംഗിക സുഖം അനുഭവിക്കാൻ പറ്റൂ എന്നൊരു കൺസെപ്റ്റ് ഇല്ല.